രഞ്ജിനി മലയാളത്തിൽ കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്, തമിഴിലും ഒത്തിരി ചെയ്തിട്ടുണ്ട്. ബട്ട് എന്നാലും ചെയ്ത സിനിമകളെല്ലാം വളരെ വളരെ ഡിഫറെൻ്റാണ്, സൂപ്പർ ഹിറ്റാണ്. അന്നത്തെ കാലത്ത് ഇന്നൊരു മീഡിയ ഉണ്ട്, ഇന്ന് ഒരുപാട് വേദികളുണ്ട്. ഒരു ഫിലിം പ്രമോഷൻ, ഫിലിം എത്തിയില്ലെങ്കിൽ എത്തിക്കാനുള്ള കുറച്ച് കുറച്ച് വഴികൾ, യുനോ, അന്ന് അത്രയും ഇല്ല. ചിത്രം എന്ന് പറയുന്ന സിനിമ 365 ദിവസം തിയേറ്ററുകളിൽ സൂപ്പർ ഹിറ്റായി പോയ സിനിമയാണ്. അന്ന് സിനിമ റിലീസ് ആയപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യൂ. അന്ന് ആ മൂവി റിലീസ് ചെയ്യുമ്പോൾ ഞാൻ ചെന്നൈയിലെയാണ്, ബിക്കോസ് അന്ന് ഞാൻ ചെന്നൈയിലെയാണ് താമസിക്കുന്നത്. സോ ഒബ്വിയസ്ലി ഇതിൻ്റെ പ്രിവ്യൂ കണ്ടിട്ടുണ്ട്, ബിക്കോസ് ദേ വിൽ ഇൻവൈറ്റ് അല്ലേ. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ പടം കണ്ടു എല്ലാവരും, അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഭിനയിക്കുമ്പോൾ ഈ മൂവീൻ്റെ എന്താ പറയുക, ഇങ്ങനെയാവും ആരും വിചാരിച്ചില്ല കേട്ടാ. അപ്പോൾ ഇറ്റ് വാസ് ലൈക്ക്, അതുക്ക് മുമ്പ് പ്രിയൻ്റെ പടത്തിൽ ഞാൻ മുകുന്ദൻ്റെ സുമിത്ര വിളിക്കുന്നു ചെയ്തിട്ടുണ്ട്. സോ ഐ നോ ആ ടീം എങ്ങനെ വർക്ക് ചെയ്യും, ലാലേട്ടൻ എല്ലാവരും എങ്ങനെ നമ്മൾ വർക്ക് ചെയ്യും. സോ ഇറ്റ് വാസ് ലൈക്ക് എ നോർമൽ ആയിട്ടാണ് തോന്നുന്നത്. അപ്പോൾ ഈ പടം കണ്ടപ്പോഴാണ് വളരെ ഷോക്കായിരുന്നു, ബിക്കോസ് ഇറ്റ് വാസ് സംതിങ് ഡിഫറെൻ്റ്, ഫുൾ തമാശകളാണ്. പിന്നെ എൻഡാണ് ഭയങ്കര ട്രാജഡി. അപ്പോൾ വി വർ തിങ്കിങ് ഓ ഇറ്റ്സ് എ ഗുഡ് മൂവി, അത്രയേ ഉള്ളൂ വിചാരം. അങ്ങനെ ഇരിക്കുമ്പോൾ ആണ് ഞാൻ ചെന്നൈയിലെയാണല്ലേ, അപ്പോൾ ഈ മൂവി കേരളത്തിലാണ്. അപ്പം ഞാൻ ഓൾറെഡി ഐ എം ബിസി ഇൻ തമിഴ്, സോ ഐ വാസ് ഡൂയിങ് തമിഴ്. അപ്പോൾ ഇരിക്കുമ്പോൾ ഒരു 6 മന്ത്സ് നമുക്ക് അറിയാൻ തുടങ്ങി ദിസ് മൂവി ഈസ് റിയലി ഡൂയിങ് റിയലി വെൽ. പക്ഷേ യു വോണ്ട് ബിലീവ് മീ, എനിക്ക് ഒരു പടമും ഇല്ല ആഫ്റ്റർ ചിത്രം മലയാളത്തിൽ. ഓ, അപ്പോൾ എല്ലാവരും വന്ന് എന്ന് ചോദിച്ചു, എന്താ ആ പടം സൂപ്പർ ഹിറ്റല്ലേ, അപ്പം മലയാളത്തിൽ ഇനി മലയാളമല്ലേ. അങ്ങനെ എല്ലാവരും തമിഴിൽ വന്ന് എന്നെ ജസ്റ്റ് കളിയാക്കി. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ലല്ലോ, എനിക്ക് മലയാള പടം ഒന്നും കമ്മിറ്റ് ആയിട്ടില്ലല്ലോ, എല്ലാം പറഞ്ഞെല്ലാം തമിഴല്ലേ. അല്ല, ഞങ്ങൾ കണ്ടു ആ മൂവി, സച്ച് എ ബ്യൂട്ടിഫുൾ മൂവിയാണ്. അങ്ങനെയാണ്, ആ അങ്ങനെയാണോ, ഓക്കെ, അത്രയേ ഉള്ളൂ. ബിക്കോസ് ഫോർ 1 ഇയർ ആ പടം, ഈവൻ 366 days ആ ഫങ്ഷൻ ഞാൻ അറ്റൻഡ് ചെയ്തു. അപ്പോൾ താജ് മലബാറിലെയാണ്, ഇവിടെ കൊച്ചിയിലെയാണ് അതിൻ്റെ ഫങ്ഷൻ. ആ ഫങ്ഷനിൽ ഞാൻ വന്നു, അപ്പോഴും എനിക്ക് ഒരു മലയാളം പടമൊന്നും ഇല്ല കേട്ട. ദെൻ സഡൻലി വേറെ വേറെ പടങ്ങൾ തുടങ്ങാൻ കിട്ടിയ.